Hi, I am Kiran R, Assistant Professor, Srinarayana Institute of Technology, Adur. In the module 6, revision lectures are going to be repeated questions, important topics, just revise it. That's why we have the assignment in the class, included in the module 6 in the revision lectures aanu innu start cheyyunnathu appo aadi nammal nokkunnathu micro machining and diamond turn machining operation aanu micro machining process ennu parnju kaniyale micro level illulla machining operations ne aanu micro machining operations ennu parayunnathu appo micro machining machining namak ariyam material removal cheyyunna process ne aanu machining ennu parayunnathu micro level ennu uddeshikkunnathu rendu stages ilana allengil rendu level la namak adine define cheyam onnu nammal remove cheyna material removal rate valare koravana micro level illulla material removal rate aanu nammal use cheynathu saada conventional aayittulla materials vechu for example nammal endengil machining operations cutting tool vechu oru 2 mm 4 mm okkeyana material remove cheynengil nammal kodukkuna feed cut and cut the feed in the other end of mamo or a mamo on a millimeter range around the number feed would come the micro machining in other number feed would come the nanometer level and a or in nanometer and a nanometer after a micrometer level in other number machining chain the angle material removal rate material remove in the nanometer range in an angle amakadine micro machining in the parameter other one amateur concept randamother namaka parameter നമ്മള് മെഷീൻ ചെയ്യുന്ന വർക്ക് പീസിന്റെ ഡൈമെൻഷൻസ് വളരെ കുറവാണ് അതായത് വർക്ക് പീസ് ഡൈമെൻഷൻസ് മൈക്രോ ലെവലിലാണെങ്കിൽ അങ്ങനെയുള്ള പാർട്സിനെ മെഷീൻ ചെയ്യുന്നതിനെ മൈക്രോ മെഷീനിംഗ് എന്ന് പറയാൻ പറ്റും അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഒന്ന് മെറ്റീരിയൽ റിമൂവൽ റേറ്റ് വളരെ കുറവാണെങ്കിൽ അത് മൈക്രോ മെഷീനിംഗ് പ്രോസസ് ആണ് നമ്മുടെ വർക്ക് പീസിന്റെ ഡൈമെൻഷൻ വളരെ കുറവാണ് അങ്ങനെയുള്ള കൺവെൻഷണൽ മെഷീൻസ് വെച്ച് നമുക്ക് machine cheyan pattatha level lulla dimension lulla work piece ine machine cheynadine namaku micro machining nu parayan pattu micro machining includes all cutting operations in which the material is removed at the micro level micro machining is the most basic technology for the production of miniaturized parts and the components idana njan paranja randamathe level ethum cheriya parts adha miniature level lulla parts inde machining and micro machining which are not another advantages are number no advantages in order in increased function reduced material requirement reduced power requirement less space is needed less handling and transportation increased function in order in for example number നമ്മൾ ഇപ്പോ ഒരു പഴയ പേഴ്സണൽ കമ്പ്യൂട്ടർ എടുക്കുക പേഴ്സണൽ കമ്പ്യൂട്ടറിൻ്റെ സൈസ് നിങ്ങൾക്കറിയാം അപ്പോൾ അതിൻ്റെ സൈസ് കുറഞ്ഞിട്ടുള്ള കമ്പ്യൂട്ടേഴ്സാണ് ഇപ്പോൾ ഉള്ള ലാപ്ടോപ്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇത് വരുമ്പേക്ക് ടോട്ടൽ ആ ഒരു എക്യുപ്മെൻ്റിൻ്റെ സൈസ് കുറഞ്ഞിട്ടുണ്ട് പക്ഷേ അതിൻ്റെ ഫംഗ്ഷണാലിറ്റിയിൽ ഒരു റിഡക്ഷനും സംഭവിച്ചിട്ടില്ല സൈസ് ഡൈമെൻഷനകത്ത് ഉണ്ടാകുന്ന റിഡക്ഷൻ ഫംഗ്ഷനെ അഫക്റ്റ് ചെയ്തിട്ടില്ല അങ്ങനെയുള്ള അതാണ് ആദ്യത്തെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇൻക്രീസ്ഡ് ഫംഗ്ഷൻ എന്ന് ഉദ്ദേശിച്ചേക്കുന്നത് സൈസ് കുറയുന്നു പക്ഷേ ഫംഗ്ഷണാലിറ്റി ഇൻക്രീസ് ചെയ്യുന്നു രണ്ടാമത് റെഡ്യൂസ്ഡ് മെറ്റീരിയൽ റിക്വയർമെൻ്റ് ആണ് ഇപ്പോൾ റെഡ്യൂസ്ഡ് മെറ്റീരിയൽ റിക്വയർമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സൈസ് കുറയുക എന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം നമുക്ക് നമുക്ക് വേണ്ടുന്ന എമൗണ്ട് ഓഫ് മെറ്റീരിയൽ റിക്വയർമെൻ്റ് വളരെ കുറച്ച് മതി ഇപ്പോൾ നേരത്തെ ഒരു 10 mm ഒരു വർക്ക് പീസ് അല്ലെങ്കിൽ 10 cm ഉണ്ടായിരുന്ന ഒരു വർക്ക് പീസ് നമ്മൾ 10 mm കൺവേർട്ട് ചെയ്തു അപ്പോൾ നമുക്ക് വേണ്ടുന്ന മെറ്റീരിയലിൻ്റെ റിക്വയർമെൻറ്റ് കുറഞ്ഞിട്ടുണ്ട് അതേപോലെ തന്നെ സ്ക്രാപ്പ് ഫോം ചെയ്യുന്നത് ഇപ്പോൾ നമ്മൾ മെറ്റീരിയൽ കട്ട് ചെയ്യുവാണ് ഒരു 10 cm ഉള്ളൊരു ഡയമീറ്റർ ഉള്ള ഒരു ഷാഫ്റ്റിനെ ഞാൻ 9 cm ആയിട്ട് റെഡ്യൂസ് ചെയ്തു അപ്പോൾ റിഡക്ഷൻ എന്തുകൊണ്ട് 1 cm ഡയമീറ്ററുള്ള റിഡക്ഷൻ സ്ക്രാപ്പായിട്ട് പോയി 10 cm ഉണ്ടായിരുന്ന ഡയമീറ്റർ 9 cm ആയി അപ്പോൾ ആ 1 cm സ്ക്രാപ്പായിട്ട് നമുക്ക് റെഡ്യൂസ് ആയിട്ടുണ്ട് പക്ഷേ മൈക്രോ ലെവലിനകത്ത് ചെയ്യുമ്പോഴേക്ക് 10 mm ആണ് 10 mm വൺ എം എം ആയിട്ട് റെഡ്യൂസ് ചെയ്യുക 1 mm റെഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ മെറ്റീരിയൽ സ്ക്രാപ്പായിട്ട് പോകുന്നതിൻ്റെ എമൗണ്ടും കുറയും
അപ്പോൾ റെഡ്യൂസ്ഡ് മെറ്റീരിയൽ റിക്വയർമെൻറ്റ് ഒരു അഡ്വാൻറ്റേജ് ആണ്. റെഡ്യൂസ്ഡ് പവർ റിക്വയർമെൻറ്റ്, ഇപ്പോൾ നമ്മൾ മെറ്റീരിയലിൻ്റെ സൈസ് ഒക്കെ കുറയ്ക്കുമ്പോഴേക്ക് അതിന് വേണ്ടുന്ന റിക്വയർഡ് പവറും കുറവായിരിക്കും. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ സൈസ് കുറച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 10 കിലോ ഉണ്ടായിരുന്ന ഒരു മാസ് നമ്മളൊരു 5 കിലോ ആണ് നമ്മൾ റെഡ്യൂസ് ചെയ്തു. റെഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ 10 കിലോയ്ക്ക് കൊടുക്കുന്ന പവർ വേണ്ട 5 കിലോയ്ക്ക് എക്സൈറ്റ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ അതിനെ വർക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ ഇത് ജസ്റ്റ് എക്സാമ്പിളാണ്. അപ്പോൾ നമ്മുടെ അപ്ലൈ ചെയ്യുന്ന പവർ റിക്വയർമെൻറ്റും നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതേപോലെ തന്നെ സ്പേസ്, കുറച്ച് സ്പേസ് മതി മാസ് കുറയുമ്പോൾ, അല്ലെങ്കിൽ വോളിയം കുറയുമ്പോഴേക്ക് കുറച്ച് സ്പേസ് മതി. ലെസ് ഹാൻഡ്ലിങ് ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ, പോർട്ടബിലിറ്റി ഇൻക്രീസ് ചെയ്യാൻ പറ്റും. അതും ഇത് തന്നെ, നമ്മുടെ സൈസ് കുറയുമ്പോഴേക്ക് പോർട്ടബിലിറ്റി നമുക്ക് ഇൻക്രീസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി മൈക്രോ മെഷീനിങ്ങിൻ്റെ ഡിഫറൻറ്റ് മെത്തേഡ്സ് ആണ് ഒരു സ്കീമാറ്റിക് ഡയഗ്രമായിട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ മൈക്രോ മെഷീനിങ് അല്ലെങ്കിൽ മൈക്രോ ഫാബ്രിക്കേഷൻ, മൈക്രോ ലെവൽ ഫാബ്രിക്കേഷൻ മൂന്ന് രീതിയിൽ നമുക്ക് നടത്താൻ പറ്റും. ഒന്ന് മെറ്റീരിയൽ ഡിപ്പോസിഷനാണ്. ഫസ്റ്റ് മെറ്റീരിയൽ ഡിപ്പോസിഷനാണ്. അപ്പോൾ ഇതിനകത്ത് എന്താണ്, മെറ്റീരിയൽ ഡെപ്പോസിറ്റ് ചെയ്ത് ഓരോ ലെയർ ബൈ ലെയർ ആയിട്ട് മെറ്റീരിയൽ ഡിപ്പോസിറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ റിക്വയർഡ് മോഡൽ അല്ലെങ്കിൽ റിക്വയർഡ് വർക്ക് പീസ് ജനറേറ്റ് ചെയ്യുന്നത്. അത് ഒരു മൈക്രോ ഫാബ്രിക്കേഷനാണ്. മൈക്രോ ലെവലിലുള്ള ഫാബ്രിക്കേഷൻ മെത്തേഡ്സാണ്, അല്ലെങ്കിൽ നമ്മൾ മൈക്രോ ലെവലിൽ വർക്ക് പീസ് ജനറേറ്റ് ചെയ്യുന്ന മെത്തേഡ്സാണ്. ഒന്ന് മെറ്റീരിയൽ ഡെപ്പോസിഷനാണ്. ഇതിനകത്ത് നമ്മൾ മെറ്റീരിയൽ ആഡ് ചെയ്തിട്ടാണ് നമ്മുടെ റിക്വയർഡ് വർക്ക് പീസ് ജനറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് വരുന്ന പ്രോസസ്സുകളാണ് ഇലക്ട്രോ ഡിസ്ചാർജ് ഡെപ്പോസിഷൻ, കെമിക്കൽ വേപ്പർ ഡെപ്പോസിഷൻ, നമ്മുടെ റാപ്പിഡ് പ്രോട്ടോടൈപ്പിംഗ്, ലിഗാ പ്രോസസ്സുകളെല്ലാം ഈ മെറ്റീരിയൽ ഡിപ്പോസിഷനകത്ത് വരുന്നതാണ്. ഇനി മെറ്റീരിയൽ റിമൂവൽ, മെറ്റീരിയൽ റിമൂവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോ ലെവലിലുള്ള മെറ്റീരിയൽ റിഡക്ഷനാണ്. അപ്പോൾ അതിനകത്ത് രണ്ട് മെത്തേഡ്സ് ഉണ്ട്. ട്രഡീഷണൽ മെറ്റീരിയൽ റിമൂവലുണ്ട്, അഡ്വാൻസ്ഡ് മെറ്റീരിയൽ റിമൂവലുണ്ട്. ഇപ്പോൾ ട്രഡീഷണലാണ് മൈക്രോ ലെവലിലുള്ള ടേണിങ്, മൈക്രോ ലെവലിലുള്ള മില്ലിങ്, മൈക്രോ ലെവലിലുള്ള ഡ്രില്ലിങ്, മൈക്രോ ലെവലിലുള്ള ഗ്രൈൻഡിങ്. അതായത് കൺവെൻഷനലായിട്ട് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മെറ്റീരിയൽ റിമൂവൽ പ്രോസസ്സുകൾ മൈക്രോ ലെവലിൽ ചെയ്യുന്നതാണ് ട്രഡീഷണൽ മെറ്റീരിയൽ റിമൂവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അഡ്വാൻസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അഡ്വാൻസ്ഡ് വേറെ ഏതെങ്കിലും ഒരു മെത്തേഡ്സ് യൂസ് ചെയ്ത്, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇവിടെ കാണിച്ചേക്കുന്ന അബ്രസീവ് ജെറ്റ് മെഷീനിങ് നമ്മൾ പഠിച്ചതാണ്. അതേപോലെ തന്നെ അൾട്രാസോണിക് മെഷീനിങ്, വാട്ടർ അബ്രസീവ് വാട്ടർ ജെറ്റ് മെഷീനിങ്, അങ്ങനെ ഓരോ പ്രോസസ്സുകളാണ് അഡ്വാൻസ്ഡ് മെറ്റീരിയൽ റിമൂവൽ പ്രോസസ്സുകൾ എന്ന് പറയുന്നത്. ലാസ്റ്റ് മെറ്റൽ ഫോമിംഗ് പ്രോസസ്സുകളാണ്, മൈക്രോ ലെവലിലുള്ള മെറ്റൽ ഫോമിംഗ് പ്രോസസ്സുകൾ. മെറ്റൽ ഫോമിംഗ് പ്രോസസ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഫോഴ്സ് കൊടുത്തിട്ട് അതിനെ മെറ്റീരിയൽ ആഡും ചെയ്യുന്നില്ല, റിമൂവും ചെയ്യുന്നില്ല, പക്ഷേ അതിൻ്റെ ഷേപ്പ് മാത്രം നമ്മൾ ഡീഫോം ചെയ്ത് നമ്മുടെ റിക്വയർഡ് ഷേപ്പിലോട്ട് മാറ്റുന്നു. അപ്പോൾ അങ്ങനെയുള്ള പ്രോസസ്സാണ് മെറ്റൽ ഫോമിങ്. നമ്മൾ ഫോഴ്സ് കൊടുത്തിട്ട് ഡീഫോം ചെയ്ത് നമുക്ക് വേണ്ടുന്ന ഷേപ്പിലോട്ട് കൺവേർട്ട് ചെയ്യുന്നു. അപ്പോൾ ഈ മൂന്ന് പ്രോസസ്സുകളാണ് മൈക്രോ ഫാബ്രിക്കേഷനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്നത്. മൈക്രോ മെഷീനിങ്ങിൻ്റെ ആപ്ലിക്കേഷൻ ഏരിയ ആണ് ഒന്ന്, മെയിനായിട്ടുള്ളത് മെഡിക്കൽ കമ്പോണൻസ് ആണ്. മെഡിക്കൽ കമ്പോണൻസ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ മൈക്രോ മെഷീനിങ് നമ്മൾ യൂസ് ചെയ്യുന്നത്. മെഡിക്കൽ കമ്പോണൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോൺ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ബോണിൻ്റെ, ഇപ്പോൾ ഏതെങ്കിലും ഒരു ബോണിൻ്റെ അവിടെ ഒരു ഇംപ്ലാൻറ്റ് ഇൻസേർട്ട് ചെയ്യുന്നു, അപ്പോൾ ആ ഒരു ജോയിൻ്റ് ഇൻസേർട്ട് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഇൻസേർട്ട് അല്ലെങ്കിൽ ആ ഒരു എക്യുപ്മെൻ്റൊക്കെ മൈക്രോ ലെവൽ മെഷീനിങ് ആയിരിക്കും. അപ്പോൾ അതിനകത്തൊക്കെ മെഡിക്കൽ കമ്പോണൻസ് ജനറേറ്റ് ചെയ്യാനും ആ ബയോമെഡിക്കൽ എക്യുപ്മെൻസിനും വേണ്ടിയൊക്കെയാണ് ആദ്യത്തെ ആപ്ലിക്കേഷൻ. പിന്നെ മൈക്രോ ലെവൽ മോൾഡ്, ഇലക്ട്രോണിക് ടൂളിങ്, മെംസ്, ഫ്ലൂയിഡിക് സർക്യൂട്ട്സ്, മൈക്രോ വാൽവ്സ്, സെൻസേഴ്സ്, നോസിൽ ഫോർ ന്യൂ ഡീസൽ ഫ്യൂവൽ ഇഞ്ചക്ടർ, ഫ്യൂവൽ ഇഞ്ചക്ടറിനകത്തോട്ടൊക്കെ ഫ്യൂവൽ ഇഞ്ചക്ട് ചെയ്യുന്ന നോസിലിൻ്റെയൊക്കെ മെഷീനിങ് ഓപ്പറേഷൻസ്, അതേപോലെ ഇഞ്ചക്ട് പ്രിൻ്ററിൻ്റെ മൈക്രോ സ്വിച്ചസ്, ഇതൊക്കെയാണ് അതിൻ്റെ ആപ്ലിക്കേഷൻ ഏരിയാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി നമുക്ക് നോക്കാനുള്ളത് ഡയമണ്ട് ടേൺ മെഷീനിങ് ഓപ്പറേഷനാണ്. അപ്പം നമ്മൾ മൈക്രോ ലെവൽ ഫാബ്രിക്കേഷനകത്ത് നമ്മൾ ട്രഡീഷണലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഡയമണ്ട് ടേൺ മെഷീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മൈക്രോ ലെവൽ മെഷീനിങ് ഓപ്പറേഷനാണ്, പക്ഷേ നമ്മുടെ കൺവെൻഷനലായിട്ടുള്ള ടേണിങ് ഓപ്പറേഷൻ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പ്രിൻസിപ്പിൾ സെയിമാണ്. അപ്പോൾ ഡയമണ്ട് ടേൺ മെഷീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കട്ടിംഗ് ടൂളിൻ്റെ ടിപ്പിനെ ഡയമണ്ട് വെച്ച് റീപ്ലേസ് ചെയ്യുന്ന പ്രോസസ്സാണ് ഡയമണ്ട് ടേൺ മെഷീനിങ് പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
സിംഗിൾ പോയിന്റ് ഡയമണ്ട് ടേണിംഗ് ഇസ് എ പ്രോസസ് ഓഫ് മെക്കാനിക്കൽ മെഷീനിങ് ഓഫ് പ്രിസിഷൻ എലമെന്റ് യൂസിംഗ് ലെയ്ത്ത് ഓർ മെഷീൻ ടൂൾസ് എക്യുപ്ഡ് വിത്ത് നാച്ചുറൽ ഓർ സിന്തറ്റിക് ഡയമണ്ട് ടിപ്ഡ് ടൂൾ ബിറ്റ്സ്. സാധാ നമ്മുടെ ലെയ്ത്ത് തന്നെയാണ് വർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷേ അതിൻ്റെ ടൂള്, നമ്മൾ കട്ട് ചെയ്യുന്ന ടൂള് ഡയമണ്ട് ടൂളാണ് യൂസ് ചെയ്യുന്നത്, ഡയമണ്ട് ടിപ്പുള്ള ടൂളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഫൈനറായിട്ടുള്ള മെഷീനിങ് പോസിബിളാണ്. ഇപ്പോൾ ഡയമണ്ട് എന്ന് പറഞ്ഞാൽ വളരെ ഹാർഡായിട്ടുള്ള മെറ്റീരിയലാണ്, അപ്പോൾ അത് വെച്ച് മെഷീൻ ചെയ്യുമ്പോഴേക്ക് കുറച്ചും കൂടി ഫൈനറായിട്ടുള്ള അല്ലെങ്കിൽ സ്മൂത്തറായിട്ടുള്ള മെഷീനിങ് ഓപ്പറേഷൻസ് ക്യാരി ഔട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഡയമണ്ട് ടേൺ മെഷീനിങ് ക്യാൻ പ്രൊഡ്യൂസ് സർഫസ് റഫ്നെസ് ആൻഡ് ടോളറൻസ് ടു നാനോ സ്കെയിൽ എക്സ്പെഷ്യലി റിക്വയർഡ് ഫോർ ഒപ്റ്റിക്കൽ എലമെൻറ്റ്സ്. സാധാരണയായിട്ട് നമ്മൾ ഡയമണ്ട് ടേൺ മെഷീനിങ് ഓപ്പറേഷൻസ് യൂസ് ചെയ്യുന്നത് ഈ ലെൻസസിൻ്റെയൊക്കെ മെഷീനിങ് ഓപ്പറേഷൻസിനാണ്. അപ്പോൾ ലെൻസസ് വളരെ പ്രിസൈസ് ആയിട്ട് മെഷീൻ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഡയമണ്ട് ടേൺ മെഷീനിങ് ഓപ്പറേഷൻസ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്കറിയാം ഒരു മെഷീനിങ് ഓപ്പറേഷൻസ് ആക്ച്വലി നടക്കുന്നത് ഷിയറിങ് ആക്ഷൻ കൊണ്ടാണ്, ഷിയറിങ് ഫോഴ്സ് കൊണ്ടാണ് മെറ്റീരിയൽ റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡയമണ്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഡയമണ്ടിൻ്റെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഷാർപ്പ് എഡ്ജാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ പ്രിസൈസ് ആയിട്ട് നാനോമീറ്റർ ലെവലിൽ നമുക്ക് മെഷീനിങ് ഓപ്പറേഷൻസ് ക്യാരി ഔട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഫൈനറായിട്ട് ചെയ്ത് കഴിഞ്ഞാലുണ്ടാകുന്ന അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡീഷണലായിട്ട് നമുക്ക് സെക്കൻഡറി ഓപ്പറേഷൻസ് അവോയ്ഡ് ചെയ്യാൻ പറ്റും. അതായത് വളരെ സ്മൂത്തറായിട്ട് സർഫസ് റഫ്നെസ് വളരെ സ്മൂത്തായിട്ടുള്ള ഒരു മെറ്റീരിയൽ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാം. സോ നമുക്കിപ്പോൾ അതിന് ശേഷം നമുക്ക് സർഫസ് ഗ്രൈൻഡ് ചെയ്യുക, അതിൻ്റെ അങ്ങനെ സ്മൂത്തൻ ചെയ്യുക, അങ്ങനെയുള്ള പ്രോസസ്സുകൾ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഇത് ഒരു ടിപ്പിക്കലായിട്ടുള്ള ഒരു ഡയമണ്ട് ടേണിംഗ് മെഷീൻ്റെ ഒരു സ്കീമാറ്റിക് ഡയഗ്രാമാണ്. അപ്പോൾ ഇതിനകത്ത് നോക്കുക, നമ്മുടെ കൺവെൻഷനലായിട്ടുള്ള നമ്മൾ യൂസ് ചെയ്യുന്ന ലെയ്ത്ത് തന്നെയാണ് ഇതിനകത്തും കാണിച്ചേക്കുന്നത്. ഡയമണ്ട് ടൂള് ആണ് വർക്ക് പീസിന് പകരം യൂസ് ചെയ്തേക്കുന്നതേ ഉള്ളൂ, ബാക്കി ടൂൾ പോസ്റ്റുണ്ട്, എയർ സ്പിൻഡിലുണ്ട്, വാക്വം ചക്കുണ്ട്. ഇവിടെ വാക്വം ചക്ക് എന്നാണ് കാണിച്ചേക്കുന്നത്, വാക്വം ചക്ക്. സാധാരണയായിട്ട് ചക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് വർക്ക് ഹോൾഡിംഗ് ഡിവൈസാണ്, നമ്മുടെ വർക്ക് പീസ് ഹോൾഡ് ചെയ്യുന്ന ഡിവൈസാണ് ചക്ക് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സാധാരണ കൺവെൻഷനലായിട്ടുള്ള ലെയ്ത്തിനകത്ത് നമ്മൾ 3-jaw ചക്ക് അല്ലെങ്കിൽ 4-jaw ചക്കാണ് യൂസ് ചെയ്യുന്നത്, ഇവിടെ വാക്വം ചക്കാണ് യൂസ് ചെയ്തേക്കുന്നത്. വാക്വം ചക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു വാക്വം പമ്പ് യൂസ് ചെയ്തിട്ട് ഈ ചക്ക് ഹോൾഡ് ചെയ്യുന്ന നേരത്ത് വാക്വം ഫോഴ്സ് വെച്ചിട്ടാണ് നമ്മൾ ഹോൾഡ് ചെയ്യുന്നത്. അതായത് പമ്പ് വെച്ചിട്ട് ഒരു വാക്വം ക്രിയേറ്റ് ചെയ്യും, വാക്വം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വർക്ക് പീസ് അതിനകത്തോട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കും. വർക്ക് പീസ് ഇൻസേർട്ട് ചെയ്ത് കഴിയുമ്പോഴേക്ക് അകത്തോട്ട് ആ സക്ഷൻ ഫോഴ്സ് കാരണം അകത്തോട്ട് ഹോൾഡ് ചെയ്ത് പിടിച്ചു വെച്ചേക്കും. ഇനി നമുക്ക് റിമൂവ് ചെയ്യണമെങ്കിൽ ഈ വാക്വം റിമൂവ് ചെയ്യുക, വർക്ക് പീസ് പുറത്തോട്ട് എടുക്കുക. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ വർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിന് കുറച്ചും കൂടി ഗ്രിപ്പായിട്ട് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയാണ് വാക്വം ചക്ക് കൊടുത്തേക്കുന്നത്. രണ്ടാമത്തെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 3-jaw ചക്കോ 4-jaw ചക്കോ ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ മെറ്റീരിയലിനകത്ത് നമ്മൾ നല്ല ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്യുമ്പോഴേക്ക് മെറ്റീരിയലിനകത്ത് അതിൻ്റെ ഇമ്പ്രഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്, ആ ടൂത്തിൻ്റെ ഇമ്പ്രഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതും അവോയ്ഡ് ചെയ്യാനായിട്ട് വാക്വം ചക്ക് വെച്ച് പറ്റും. വാക്വം ചക്കിനകത്താണെങ്കിൽ ആ സർഫസിനകത്ത് നമ്മൾ ഹോൾഡ് ചെയ്തേക്കുന്ന ആ ഫോഴ്സ് കാരണം ഇമ്പ്രഷൻ ഒന്നും വരത്തില്ല, കാരണം വാക്വം വെച്ചുള്ള ഫോഴ്സാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ബാക്കി വർക്കിംഗ് എല്ലാം സിമിലർ ആണ്, നമ്മൾ ഡയമണ്ട് ടൂള് യൂസ് ചെയ്ത് കട്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ലാസ്റ്റ് അതിൻ്റെ മെറ്റീരിയൽ റിമൂവൽ മെക്കാനിസമാണ്. മെറ്റീരിയൽ റിമൂവൽ മെക്കാനിസം കൺവെൻഷനലായിട്ട് നമ്മൾ ചെയ്യുന്ന മെറ്റീരിയൽ റിമൂവൽ മെക്കാനിസം തന്നെയാണ് പ്ലാസ്റ്റിക് ഡിഫോർമേഷനും മൈക്രോ ഫ്രാക്ചറും ഡിസ്ലോഡ്ജ്മെൻ്റ് ഓഫ് ഗ്രെയിൻസും ഒക്കെ തന്നെയാണ്. സെയിം മെറ്റീരിയൽ റിമൂവൽ മെക്കാനിസം തന്നെയാണ് ഇതിനകത്തും വരുന്നത്. പിന്നീട് വരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് മെറ്റീരിയൽ റിമൂവൽ നടക്കുന്നത് മൈക്രോ ലെവലിലാണ്. അതായത് ഏറ്റവും നമ്മൾ നേരത്തെ ഒരു 1 mm 2 mm ഒക്കെ കട്ട് ചെയ്യുന്ന സ്ഥലത്ത് ഇതിനകത്ത് 1 nanometer കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഡിസ്ലോഡ്ജ്മെൻ്റ് ഓഫ് ഗ്രെയിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കൺവെൻഷനലായിട്ട് കട്ട് ചെയ്യുമ്പോഴേക്ക് ടൂള് ഗ്രെയിൻസിൻ്റെ ഒരു ലെയർ ഓഫ് ഗ്രെയിൻസ് അടുത്ത ലെയർ ഓഫ് ഗ്രെയിൻസ് അങ്ങനെയാണ് കട്ട് ചെയ്ത് പോകുന്നത്. അപ്പോൾ മൈക്രോ ലെവലിൽ കട്ട് ചെയ്യുമ്പോഴേക്ക് ഒരു ലെയറിൻ്റെ ചില സപ്പോസ് ഒരു ഗ്രെയിനിൻ്റെ പകുതിക്ക് വെച്ച് തന്നെ കട്ട് ചെയ്ത് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്രോ ലെവലിൽ ചെയ്യുമ്പോഴേക്ക് ഗ്രെയിൻസിനകത്ത് ഒരു പെർട്ടിക്കുലർ ഗ്രെയിൻ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്ത് പോവും. മൈക്രോ ലെവലിൽ ചെയ്യുമ്പോഴേക്ക് ചിലപ്പോൾ ഒരു ഗ്രെയിനിൻ്റെ പകുതി വെച്ച് കട്ട് ചെയ്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ
ഒരു ഗ്രെയിനിനകത്ത് ഇപ്പോൾ ഒരു പെർട്ടിക്കുലർ ഗ്രെയിനിൻ്റെ പകുതി വെച്ച് കട്ട് ചെയ്ത് പോകുന്ന ഫോഴ്സ് അല്ല അതിന് കഴിഞ്ഞിട്ടുള്ള ഗ്രെയിനിനെ കട്ട് ചെയ്യാനായിട്ട്. അപ്പം കട്ടിങ് ഫോഴ്സുകൾ തമ്മിൽ വ്യത്യാസം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം കട്ടിങ് ഫോഴ്സസിനകത്ത് ഉണ്ടാകുന്ന ഫ്ലക്ച്വേഷൻ ഈ മൈക്രോ മെഷീനിങ്ങിൻ്റെ ഒരു കാര്യമാണ്. അപ്പോൾ അതാണ് മെറ്റീരിയൽ റിമൂവലിനകത്ത് മെയിനായിട്ട് വരുന്ന കാര്യം. ബാക്കി ഡിഫോർമേഷൻ അല്ലെങ്കിൽ മെറ്റീരിയൽ റിമൂവൽ ചെയ്യുന്ന പ്രോസസ്സൊക്കെ രണ്ടിനകത്തും സെയിം ആണ്. ഈ ഒരു കട്ടിങ് ഫോഴ്സസിൻ്റെ കാര്യം മാത്രമാണ് ഒരു പ്രത്യേകതയായിട്ട് വരുന്നത്. താങ്ക് യു.